നമസ്കാരം, റോട്ടൻ ബനാനയിലേക്ക് സ്വാഗതം. ഇൻ്റർനാഷണൽ നിലവാരമുള്ള ഹോളിവുഡിൽ അഭിനയിക്കാൻ കഴിവുള്ള ഒരുപാട് മലയാള നടന്മാർ മലയാളം ഫിലിം ഇൻഡസ്ട്രിയിലുണ്ട്. നമ്മുടെ കുറേയേറെ നടന്മാർക്ക് അത്തരത്തിൽ ഹോളിവുഡിലെ വലിയ സംവിധായകരുടെ ചിത്രങ്ങളിൽ അഭിനയിക്കാനായിട്ട് അവസരം ലഭിച്ചിട്ടുമുണ്ട്. ഹോളിവുഡിലെ ഒന്നാം നമ്പർ സംവിധായകരിൽ ഒരാളായ ജുറാസിക് പാർക്ക്, ഇ ടി, ജോസ് തുടങ്ങിയ ഫേമസ് ചിത്രങ്ങൾ സംവിധാനം ചെയ്ത സാക്ഷാൽ സ്റ്റീവൻ സ്പിൽബർഗിൻ്റെ സിനിമയിൽ അഭിനയിക്കാൻ മലയാളത്തിലെ അഭിനേതാക്കൾക്ക് വിളി വന്നിട്ടുണ്ട്. ആർക്കാണെന്നല്ലേ, സാക്ഷാൽ നമ്മുടെ തിലകൻ ചേട്ടന്. തിലകൻ ഒരിക്കൽ ഡി ഡി മലയാളം ചാനലിൽ നൽകിയ ഒരു അഭിമുഖത്തിലാണ് ഇക്കാര്യം പരസ്യമാക്കിയത്. ഒരിക്കൽ അടൂർ ഗോപാലകൃഷ്ണൻ്റെ അസിസ്റ്റൻ്റ് സംവിധായകരിൽ ഒരാൾ നമ്മുടെ തിലകൻ ചേട്ടനെ ഫോണിൽ ബന്ധപ്പെടുകയും സാക്ഷാൽ സ്റ്റീവൻ സ്പിൽബർഗ് അദ്ദേഹത്തിൻ്റെ കൂടെയുണ്ട്, തിലകനെ നേരിൽ കാണണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്തു. അങ്ങനെ തിലകൻ്റെ വീട്ടിൽ എത്തിയ ഇവരെ തിലകൻ ഒരു ചെറിയ ചായ സൽക്കാരമൊക്കെ നടത്തി വീട്ടിലേക്ക് ക്ഷണിച്ചിരുത്തി. അങ്ങനെ ചായ കുടിച്ചിരിക്കുമ്പോൾ താങ്കളുടെ മുടി അര ഇഞ്ച് നീളം വയ്ക്കാൻ എത്ര സമയമാകുമെന്ന് സാക്ഷാൽ സ്പിൽബർഗ് തിലകൻ ചേട്ടനോട് ചോദിച്ചു. ഇതേ സമയം തിലകൻ ചേട്ടൻ ഒരു ചിത്രത്തിൻ്റെ ഷൂട്ടിംഗ് ഭാഗമായിട്ട് തല മൊട്ടയടിച്ചിരിക്കുകയായിരുന്നു. 4-5 മാസം സമയമാകുമെന്ന് തിലകൻ ചേട്ടൻ മറുപടി കൊടുത്തു. പിന്നീട് ചായയൊക്കെ കുടിച്ച് എല്ലാം കഴിഞ്ഞ് അവർ സംസാരിച്ച് അവർ പരസ്പരം കൈ കൊടുത്തു പിരിഞ്ഞു. തിലകൻ്റെ ക്യാരക്ടറിന് മുടി ആവശ്യമുള്ളത് കൊണ്ടാണെന്ന് തോന്നുന്നു ആ റോൾ സ്പിൽബർഗ് അദ്ദേഹത്തിന് പിന്നീട് കൊടുക്കാൻ തയ്യാറായില്ല. പിന്നീട് ഈ റോള് ചെന്നുപെട്ടത് നന്ദകുമാർ എന്ന നടനിലാണ്. അദ്ദേഹത്തെ നിങ്ങൾ അറിയുമെന്ന് വിശ്വസിക്കുന്നു, നമ്മുടെ പുലിമുരുകനിലെ മൂപ്പൻ. പിന്നീട് ഇദ്ദേഹത്തിന് വിസയുമായി ബന്ധപ്പെട്ട് ചില പ്രശ്നങ്ങൾ മൂലം ആ വേഷം ചെയ്യാൻ വിദേശത്തേക്ക് പോകാൻ കഴിയാതെ വന്നു. അങ്ങനെ കയ്യിൽ വീണ് കിട്ടിയ ആ റോൾ അദ്ദേഹത്തിന് നഷ്ടപ്പെട്ടു. മലയാളി വംശജരായ ഒരുപാട് പേർ ഹോളിവുഡിൽ അഭിനയിക്കുന്നുണ്ടെങ്കിലും ഒരു മലയാള നടൻ ഹോളിവുഡിൽ അഭിനയിക്കുക എന്നത് ഇന്നും നമുക്ക് ഒരു സ്വപ്നം മാത്രമായിട്ട് നിലനിൽക്കുന്നു. ഏവരെയും ഞെട്ടിച്ചുകൊണ്ട് 2016 അജു വർഗീസ് ഒരു ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ മലയാള നടൻ ശശി കലിംഗ സ്റ്റീവൻ സ്പിൽബർഗ് പ്രൊഡ്യൂസ് ചെയ്യുന്ന ടോം ക്രൂയിസ് നായകനാകുന്ന ഒരു ചിത്രത്തിൽ ഇദ്ദേഹം നല്ലൊരു റോൾ ചെയ്യുമെന്ന് പ്രസിദ്ധപ്പെടുത്തുകയുണ്ടായി. പിന്നീട് ഇതുമായി ബന്ധപ്പെട്ട് മറ്റ് അപ്ഡേഷൻസ് ഒന്നും എത്തിയില്ല എന്ന് മാത്രമല്ല, ഈ വർഷം അതായത് ഈ 2020 ഏപ്രിലിൽ അദ്ദേഹം മരണപ്പെടുകയും ചെയ്തു. കുറച്ച് വർഷങ്ങൾക്ക് മുൻപ് മോഹൻലാലിനെയും ജാക്കി ചാനെയും ഉൾപ്പെടുത്തി നായർസാൻ എന്നൊരു ചിത്രം പ്ലാൻ ചെയ്യുന്നതായി ആൽബർട്ട് ആൻ്റണി എന്ന സംവിധായകൻ പറഞ്ഞെങ്കിലും അതുമായി ബന്ധപ്പെട്ട് പിന്നീട് ഒരു വാർത്തകളോ അപ്ഡേഷൻസോ ഒന്നും ഇതിലുണ്ടായില്ല. ഏതാനും മാസങ്ങൾക്ക് മുമ്പ് ടി കെ രാജീവ് കുമാർ മമ്മൂട്ടിയെ വെച്ചുകൊണ്ട് ഒരു ഹോളിവുഡ് മൂവി ചെയ്യും എന്ന് പറഞ്ഞതാണ് ഏറ്റവും ഒടുവിലായി വന്ന മലയാള നടന്മാരുടെ ഹോളിവുഡ് പ്രവേശനത്തിലെ അവസാന വാർത്ത. എന്തായാലും ഇപ്പറഞ്ഞ ഇതിലേതെങ്കിലും ഒന്ന് സംഭവിച്ചാൽ മലയാള സിനിമയിൽ അത് ചരിത്രമാകും. നമുക്ക് മലയാള സിനിമയിലെ നടന്മാരുടെ ഒരു ഹോളിവുഡ് പ്രവേശനത്തിനായിട്ട് കാത്തിരിക്കാം. താങ്ക് യു.